ആദ്യം ഒരു റാഷണലിസ്റ്റ് രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലാണ് എല്ലാം നോക്കിക്കണ്ടിരുന്നത്. ക്വസ്റ്റ്യൻ ചെയ്യുക, എല്ലാത്തിനും ക്വസ്റ്റ്യൻ ചെയ്യുക, പാദസരം ഇടുക. പാദസരമൊക്കെ കൊളയിൽ ഇട്ടിട്ട് പോയിട്ടുള്ള ഒരാളാണ്. പെൺകുട്ടികൾക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നുള്ള ചോദ്യം. ഇപ്പൊ അമ്പലത്തിൽ തന്നെ പോകുമ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളതാണ്, ആൺകുട്ടികള് ഷർട്ട് ഊരണം. അതൊക്കെ ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിട്ടുള്ള നാട്ടില്. അന്നത്തെ കാലത്ത് മീഡിയകളിലൊക്കെ ചിത്രകലയ്ക്കൊന്നും വലിയ പ്രാധാന്യമില്ലാത്ത സമയത്ത് പോലും എനിക്ക് ഹാഫ് പേജ് എൻ്റെ ഇൻ്റർവ്യൂ പബ്ലിഷ് ചെയ്ത് വരുന്നത് വളരെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. 1990 ഞാൻ ചെല്ലുന്ന സമയത്ത് ബോംബെ എന്നറിയപ്പെടുന്ന നഗരം പിന്നീട് മുംബൈ ആയി മാറിപ്പെടുന്നത്, ഇതൊക്കെ ഒരു റീജിയണലിസത്തിൻ്റെ ഭാഗമാണ്. അത് റേസിസത്തേക്കാൾക്ക് റീജിയണലിസം അല്ലെങ്കിൽ ഷോവിനിസം എൻ്റെ നാട് അങ്ങനെയുള്ളൊരു സംഭവമാണ് അവിടെ എനിക്ക് തോന്നിയത്. നമസ്കാരം. നമസ്കാരം. 1989 കലാപീഠത്തിൽ ആദ്യ എക്സിബിഷൻ അല്ലേ ജെ ജെ സ്കൂളിൽ നിന്ന് വന്നതിന് ശേഷമുള്ള ഇതാണ്. അപ്പം നമ്മൾ ഏതാണ്ട് സംസാരിക്കുമ്പോൾ 30-ാം വർഷമാണ് കേരളത്തിൽ ആദ്യ പ്രദർശനം നടത്തിയതിൻ്റെ. എനിക്കൊന്ന് അതത്ര സുഖകരമായ ഓർമ്മയായിരുന്നില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എനിക്ക് നേരത്തെയുള്ള അഭിമുഖത്തിലേക്ക്. 89 എന്ന് പറയുമ്പോൾ ഞാൻ പഠിക്കുന്ന കാലത്താണ്. അത് ജെ ജെ സ്കൂൾ ഓഫ് ആർട്ടിൽ പഠിക്കുന്നത് 86 തുടങ്ങിയിട്ടാണ്. അപ്പോൾ ആദ്യ ചിത്ര പ്രദർശനം, അന്നൊക്കെ ചിത്ര പ്രദർശനം എന്ന് പറയുക, ഇന്ന് കലാപ്രദർശനമെന്നോ അല്ലെങ്കിൽ വേറൊരു വാക്കുകൾ നമുക്ക് അതിന് കണ്ടെത്തേണ്ടി വരും. യു കെ നോട്ട് ബി സെയിങ് ദാറ്റ് ഐ എം എ ചിത്രകാരൻ. ഞാൻ ഒരു ചിത്രകാരനാണെന്ന് പറയുന്നതിൽ അതല്ല അതിൻ്റെ ശരി. മിക്ക കലാകാരന്മാരും ഇപ്പോഴത്തെ സമകാലീന കലയിൽ ഉൾപ്പെട്ടിട്ടുള്ള മിക്കവരും ചിത്രകല പഠിച്ച ആൾക്കാരാണെങ്കിൽ പോലും അവർ മറ്റുള്ള മാധ്യമങ്ങൾ വളരെയധികം ശ്രദ്ധിക്കുകയും അതിലൂടെ വർക്കുകൾ ചെയ്യുന്ന കലാകാരന്മാരാണ്. ഫോട്ടോഗ്രാഫി ഉണ്ടാവും, ചിത്രകല പഠിക്കുന്ന ആൾക്കാർ ഫോട്ടോഗ്രാഫി ചെയ്യുന്നു, ഫോട്ടോഗ്രാഫി ചെയ്യുന്ന ആൾക്കാർ വീഡിയോ ചെയ്യുന്നു, ന്യൂ മീഡിയ പീപ്പിൾ വർക്ക് വിത്ത് സയൻറ്റിസ്റ്റ്, അങ്ങനെയൊക്കെയുള്ളൊരു കാലം. അപ്പോൾ എൻ്റെ ആദ്യത്തെ എക്സിബിഷൻ 89 ശ്രീ അടൂർ ഗോപാലകൃഷ്ണനാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. കലാപീഠം പ്ലേഡ് അൻ ഇമ്പോർട്ടൻ്റ് റോൾ, അതുകൊണ്ടാണ് ഞാൻ കലാപീഠത്തിൽ തന്നെ ആദ്യ പ്രദർശനം വയ്ക്കുന്നത്. ചിത്രകല പഠിക്കുന്നൊരു വിദ്യാർത്ഥി ചിത്രകല പ്രദർശനം നടത്തുക എന്നുള്ളത് സാധാരണ നടക്കുന്നൊരു കാര്യമല്ല അക്കാലത്തൊക്കെ. അപ്പോൾ 89 ആ ചിത്ര പ്രദർശനത്തിൽ നല്ല റിവ്യൂസൊക്കെ വന്നായിരുന്നു. സാമ്പത്തികപരമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുള്ള ഒരു പ്രദർശനമായിരുന്നു അത്. ഐ റിമെമ്പർ അമ്മയുടെ മാലയൊക്കെ പണയം വെച്ചിട്ടൊക്കെയാണ് ഫ്രെയിമിംഗ് ഒക്കെ ചെയ്തത്. ഫ്രെയിമിംഗ് ചെയ്യാൻ എൻ്റെ സുഖചേട്ടൻ, സുകുമാരൻ എന്ന് പറയുന്ന ഒരു മൂത്ത ചേട്ടനുണ്ട്, അദ്ദേഹമൊക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഐ എം കമ്മിങ് ഫ്രം ദ കാർപ്പൻ്റേഴ്സ് ഫാമിലി, ആ ഹെൽപ്പൊക്കെ ഉണ്ടായിരുന്നു. ബട്ട് ദാറ്റ് എക്സിബിഷൻ വാസ് റിയലി വെൽ റിസീവ്ഡ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി കേരളത്തിൽ ചിത്രകല വാങ്ങുക എന്നുള്ളൊരു വാങ്ങിക്കുന്ന ആൾക്കാരുണ്ടായിരുന്നു. ആ അങ്ങനത്തെ ഒരു കാലം. അതുമല്ല അതിൻ്റെ വിലയൊക്കെ നോക്കുകയാണെങ്കിൽ വളരെ വളരെ നോമിനൽ. ഇപ്പോൾ ആലോചിക്കുമ്പോൾ 1000 rupees അല്ലെങ്കിൽ 3000 bucks ഓൾസോ പീപ്പിൾ നെവർ യൂസ് ടു സ്പെൻഡ്. അങ്ങനത്തെ ഒരു പക്ഷേ എൻ്റെ 1990 നടന്ന ബോംബെയിലെ ഷോയിൽ എല്ലാ വർക്കുകളും രണ്ടാമത്തെ ദിവസം തന്നെ വിൽക്കുക. അത് മേടിക്കുന്നതും വളരെ പ്രശസ്തരായിട്ടുള്ള കലാകാരന്മാരും കലാതൽപരരും ആണ്. സെലിബ്രിറ്റി കളക്ടേഴ്സ് ഉൾപ്പെടെയുള്ള ആ അത് എല്ലാ തരത്തിലുള്ള ആൾക്കാർ. ഞാൻ പറയാം സെലിബ്രിറ്റി സംഭവം ഐ ഡോണ്ട് ബിലീവ് ഇൻ ഓൾ ദാറ്റ്, ഇറ്റ്സ് ഓൾ മൊമെൻ്ററി സംഭവങ്ങളാണ് ഈ സെലിബ്രിറ്റി സാധനം എന്നൊക്കെ പറയുന്നത്. അത് മറ്റുള്ളവരുടെ കാഴ്ചപ്പാടാണ്. സോ ആ എക്സിബിഷനിൽ വന്ന് കണ്ടത്, അത് യൂഷ്വലി കോളേജിലോ അല്ലെങ്കിൽ ഇങ്ങനെ ഫൈൻ ആർട്സ് കോളേജിലോ ആരും അങ്ങനെ സോളോ ഷോ അതിനു മുമ്പ് ചെയ്തിട്ടില്ല. പ്രൊഫഷണലി ഇൻവൈറ്റഡ്, ഇൻവിറ്റേഷൻ സെൻഡ് ഔട്ട്, കോൺസുലേറ്റ്സ് വരുന്നു അല്ലെങ്കിൽ ഫിലിം മേക്കേഴ്സ് വരുന്നു, ആർക്കിടെക്റ്റുകൾ വരുന്നു, അതുപോലെ തന്നെ കലാകാരന്മാരും മറ്റുള്ളവരും സ്കൂളിൽ ജെ ജെ സ്കൂൾ ഓഫ് ആർട്സിൽ വരുന്നു. ഇത് കാണുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ളൊരു കാര്യമായിരുന്നു. ഓൾസോ അന്നത്തെ കാലത്ത് മീഡിയകളിലൊക്കെ ചിത്രകലയ്ക്കൊന്നും വലിയ പ്രാധാന്യമില്ലാത്ത സമയത്ത് പോലും എനിക്ക് ഹാഫ് പേജ്
എൻ്റെ ഇൻ്റർവ്യൂ പബ്ലിഷ് ചെയ്തു വരുന്നത് വളരെ വലിയ സംഭവമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. 1990s അതിനൊക്കെയുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രകല പഠിക്കുക മാത്രമല്ലായിരുന്നു എൻ്റെ എക്കാലത്തെയും പ്രവർത്തനത്തിൻ്റെ ഭാഗം എന്നുള്ളത് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഐ ഹാവ് ഡൺ ഫിലിം അപ്രിസിയേഷൻ കോഴ്സ് 1989-90s ആ സമയത്ത് ഏപ്രിൽ മാസം നമ്മളുടെ ഈ ഏപ്രിൽ മെയ് മാസം പൂനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ അപ്രിസിയേഷൻ കോഴ്സ്. അപ്പോൾ ടി കെ നായരും അല്ലെങ്കിൽ ഷാബ്രിയ ആ സമയത്തുള്ള ആ കാലത്ത് വന്നിട്ടുള്ള ചിലർ കലാകാരന്മാരും ഫിലിം മേക്കേഴ്സ് പ്രധാന ഫിലിം മേക്കേഴ്സ് ആയിട്ടുള്ള ഗൗരിക്കർ വാസ് വന്നതും രേണുക ഷാനി വാസ് വന്നതും ജ്യോതി ബാസു അങ്ങനെ കുറേ ആൾക്കാർ മലയാളികൾക്കും കുറേ സുഹൃത്തുക്കളുണ്ടായിരുന്നു. സോ ഇറ്റ് വാസ് എ വെരി ദാറ്റ് ഗിവൺ മീ സം കൈൻഡ് ഓഫ് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് പെർസെപ്ഷൻ മറ്റുള്ള കലകളുമായിട്ടുള്ള സംബന്ധം അല്ലെങ്കിൽ ബന്ധം അത് എപ്പോഴും പ്രധാനമായിട്ട് തോന്നിയിട്ടുള്ളൊരു കലാകാരനാണ് ഞാൻ. നേരത്തെയുള്ള ഈ അനുഭവ വിവരണം അല്ലെങ്കിൽ അഭിമുഖങ്ങളിലൊക്കെ സംസാരിച്ചപ്പോൾ എനിക്ക് തോന്നിയിരുന്നത് ഈ ജന്മസിദ്ധമായിട്ടോ അല്ലെങ്കിൽ ജനിതകമായിട്ടോ ഈ ഒരു ഇതിലേക്ക് ഈ ആർട്ടിസ്റ്റ് എന്നുള്ള രീതിയിലേക്കുള്ള ഒരു വരവിന് എല്ലാവിധ തയ്യാറെടുപ്പുണ്ടായിരുന്നു അല്ലെങ്കിൽ അത്തരം ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. മറ്റ് കലകൾ കൂടി അതിൻ്റെ ഒരു അഭിരുചി പ്രകാരം അവിടെ പോയി നോക്കുകയായിരുന്നു അല്ലേ? നൃത്തം പഠിക്കാൻ ശ്രമിക്കുന്നു, പാട്ട് പഠിക്കാൻ ശ്രമിക്കുന്നു, അല്ല ബാക്കിയെല്ലാം എന്താണെന്ന് മനസ്സിലാക്കാൻ ശ്രമിച്ചു. പക്ഷെ ബാക്ക് ടു ഈ ഇതിലേക്ക് തന്നെയാണ് തിരിച്ച് ചിത്രകലയിലേക്ക് തന്നെയാണ് തിരിച്ചു വരുന്നത്. അത് അങ്ങനൊരു വളരെ തുടക്കം മുതൽ ശരിക്കിപ്പോൾ നമ്മൾ അങ്ങനെ ബാക്ക് ടു ഓർമ്മയിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനെ ഒരു മൊമെൻ്റ് ഓർമ്മിച്ചെടുക്കാനുണ്ടോ എന്നാൽ വരച്ചു തുടങ്ങാമെന്ന്? ചെറുപ്പത്തിൽ നമ്മൾ എല്ലാ കുട്ടികളും വരയ്ക്കും, പക്ഷെ നമ്മൾ വരച്ചിട്ടുള്ള ചിത്രങ്ങൾ എനിക്ക് ഓർമ്മയുണ്ട്. എൻ്റെ മുത്തശ്ശൻ്റെ വീട്ടിൽ അല്ലെങ്കിൽ കസിൻ ബ്രദേഴ്സിൻ്റെ വീട്ടിലൊക്കെ പോകുമ്പോൾ അവരെ ചുമരിലൊക്കെ ഒട്ടിച്ചു വെച്ചിട്ടുള്ളത് അല്ലെങ്കിൽ വാതിൽമേക്ക് ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ചെയ്തിട്ടുള്ള ഡ്രോയിങ്ങുകൾ. ഐ യൂസ് ടു ഡു പോർട്രേറ്റ്സ്. ആ കാലത്ത് പോലും നമ്മൾ ചെറുപ്പകാലത്ത് പോലും മറ്റൊരാളെ നോക്കി വരയ്ക്കുക അല്ലെങ്കിൽ ഒരു ഫോട്ടോഗ്രാഫ് നോക്കിയിട്ട് അതുപോലെ തന്നെ വരയ്ക്കാനുള്ളൊരു ഓൾമോസ്റ്റ് 90% ഈസ് യുനോ ആസ് ഇറ്റ് ഈസ് ഐ കുഡ് ഡു ഇറ്റ് അങ്ങനത്തെ ഒരു. പക്ഷെ അതൊന്നും കാത്തു സൂക്ഷിച്ചിട്ടില്ല എന്നുള്ളൊരു വിഷമം എല്ലാ കാലത്തും ഉണ്ട്. വളരെയധികം ഓർമ്മകൾ നശിച്ചു പോയിട്ടുള്ളതാണ് ഈ വരയിലുടെ കാര്യത്തിലായിട്ടും മെമ്മറിയുടെ കാര്യത്തിലായാലും. അപ്പോൾ ഡെഫിനറ്റ്ലി നമ്മുടെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട്, അതായത് ഏത് ആ ഒറിജിൻ എപ്പോഴും വളരെ പ്രധാനപ്പെട്ടൊരു ഘടകമാണ്. ഞാൻ എൻ്റെ അച്ഛൻ ഒരു കാർപ്പൻ്ററാണ്, അദ്ദേഹത്തിനൊരു ഫർണിച്ചർ ഷോപ്പ് ഉണ്ടായിരുന്നു. അക്കാലത്തൊന്നും ഡിസൈൻ എന്ന് പറയില്ലല്ലോ, പക്ഷെ ഐ ക്യാൻ ഇമാജിൻ ദാറ്റ് ഹീ ഡിസൈൻഡ് ഫാന്റാസ്റ്റിക് ഫേർണിച്ചർ. അത്ര കണ്ടംപററി ഫേർണിച്ചറാണെങ്കിൽ വേണമെങ്കിൽ പറയാവുന്ന തരത്തിലുള്ള ഫേർണിച്ചർ ചെയ്തിട്ടുള്ള കലാകാരനായിരുന്നു എൻ്റെ അച്ഛൻ. പക്ഷെ അത് അന്നത്തെ കാലത്തൊന്നും ആരും ഡിസൈനറാണെന്നോ പറയത്തില്ല. സോ ദാറ്റ് വാസ് ദയർ യുനോ, ലൈക്ക് ജീൻസിൽ നിന്ന് കിട്ടിയിട്ടുള്ളത് അല്ലെങ്കിൽ ഡി എൻ എയിലുള്ളതാണ് ആ ഭാഗം. പക്ഷെ കാണുന്നതും കേൾക്കുന്നതും അതിലെല്ലാത്തിനും എല്ലാത്തിലും കണക്കുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. മാത്തമാറ്റിക്സ്, അതായത് ഹൗ ഡു യു ഫ്രെയിം ഇറ്റ് സംതിങ് ഓർ ലിസണിങ് ഓൾസോ വി ക്യാൻ കാൽക്കുലേറ്റ് ഇറ്റ് വിത്ത് ഡിഫറെൻറ്റ് കൈൻഡ്സ് ഓഫ് വേരിയേഷൻസ്, റൈറ്റ്? എല്ലാത്തിലും സയൻസ് ഉണ്ട്, എല്ലാത്തിലും മാത്തമാറ്റിക്സ് ഒക്കെ ഉണ്ട്. ആ കണക്ക് കൂട്ടലുകളാണ്, കണ്ണിൻ്റെ കണക്ക് കൂട്ടലുകളാണ് ശരീരത്തിൽ നിന്നും കയ്യിൽ നിന്നും അല്ലെങ്കിൽ നമ്മളുടെ കളറിൽ നിന്നൊക്കെ വരുന്ന സംഭവത്തിന് എല്ലാ ചേർമകളും ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. വരയുടെയും ഈ ഡിസൈൻ ചിന്തയുടെയൊക്കെ തുടക്കം പറഞ്ഞപ്പോൾ പറഞ്ഞു അത് ഒരു ജനിതകമായ സ്വാധീനം അല്ലെങ്കിൽ ജനിതകമായൊരു തുടർച്ചയെക്കുറിച്ചാണ് പറഞ്ഞത്. അപ്പം അതേസമയം തന്നെ ഈ ക്രാഫ്റ്റ്, ഡിസൈൻ, കല ഇതിൻ്റെയൊക്കെ ഒരു തുടക്കം പറഞ്ഞ സമയത്ത് എവിടെ മുതലാണ് ഞാൻ ഡിസൈൻ ചെയ്യപ്പെടുകയാണ് അല്ലെങ്കിൽ ഞാൻ കുറച്ചുകൂടി സവിശേഷമായിരിക്കണം എന്നുള്ളത്? കാരണം വെച്ച് കഴിഞ്ഞാൽ വരകളിൽ മാത്രം അങ്ങ് സവിശേഷപ്പെട്ട ആളാണ് ബോസ് എന്ന് തോന്നുന്നില്ല. കാരണം വെച്ചാൽ ബോസ് എന്ന് പറഞ്ഞ കാഴ്ചയിൽ ഉപയോഗിക്കുന്ന കണ്ണടയിൽ, ചെരുപ്പിൽ, ഇതിലൊക്കെ അങ്ങനൊരു സവിശേഷമായിരിക്കണമെന്ന് വളരെ നേരത്തെ തന്നെ ചിന്തിച്ചിരുന്നു തോന്നുന്നുണ്ട്. അതൊരു ഘട്ടത്തിൽ വളരെ എസ്റ്റാബ്ലിഷ്ഡായില്ല അല്ലെങ്കിൽ നമ്മളീ പറയുന്ന
കൂടുതൽ പേര് സ്വീകരിക്കപ്പെട്ടതിന് ശേഷം സംഭവിച്ചതല്ലായിരുന്നല്ലോ, വളരെ തുടക്കം മുതൽ അങ്ങനെയും ചിന്തിച്ചിരുന്നല്ലോ. അതൊരു നമ്മൾ സംസാരിക്കുമ്പോൾ പഠിക്കുന്ന പോലെ തന്നെ എൻ്റെ ഒരു പ്രോസസ്സിലൂടെ പഠിച്ചതാണ് ഞാനിതെല്ലാം. പിന്നെ എൻ്റെ ജീവിതവുമായിട്ട് കണക്ട് ചെയ്യുമ്പോൾ, സമാന്തരമായിട്ടുള്ള കാര്യങ്ങൾ എന്താണ് നടന്നിട്ടുള്ളതെന്ന് ആലോചിക്കുമ്പോൾ, ഫോർ എക്സാമ്പിൾ ഈ പ്ലാവിലക്കുമ്പിൽ നമ്മൾ കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന, ഞാൻ ഓർക്കുന്നത് പ്ലാവിലക്കുമ്പിൽ കഞ്ഞി കുടിക്കുമ്പോൾ ആ കുമ്പിൾ വാസ് എ ഡിസൈൻ. പക്ഷെ ആ ഡിസൈൻ എന്നുള്ള വാക്ക് നമ്മളൊരിക്കലും മനസ്സിൽ പോയിട്ടില്ല. ആ സെൻസിറ്റൈസ് ചെയ്യാൻ ആരും പറഞ്ഞിട്ടുമില്ല, ശ്രദ്ധിക്കാനും പറഞ്ഞിട്ടില്ല. നമ്മൾ ഈ ഫോർക്ക് ഡെവലപ്പ് ചെയ്യുന്നത് നമ്മളുടെ കയ്യിൽ നിന്നായിരിക്കാം ഒരു പക്ഷേ. ആ സ്പൂണ് എല്ലാ കാര്യങ്ങളും എല്ലാത്തിലും ഒരു ഡിസൈൻ്റെ എലമെൻ്റ്, കലയുടെ എസ്തെറ്റിക്, കല എന്ന് പറയുന്നതിനേക്കാൾ കൂടും സൗന്ദര്യം, സൗന്ദര്യശാസ്ത്രം ഉൾപ്പെടുത്തിയിട്ട് നമ്മൾ സംസാരിക്കാറില്ല, അത് കാണാറുമില്ല, ശ്രദ്ധിക്കാറുമില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ നിന്നാണ് എല്ലാ സംഭവങ്ങളും ഞാൻ പഠിച്ചിട്ടുള്ളത്. അത് കേരളത്തിനെ ഞാൻ കൂടുതലായിട്ട് എടുക്കുമ്പോഴും എൻ്റെ ഫിലോസഫി ഡെവലപ്പ് ചെയ്തും ഇപ്പോഴത്തെ കാലത്ത് എൻ്റെ വർക്കുകൾ ചെയ്യുമ്പോഴും ഞാൻ സമകാലീന കലയിൽ നടക്കുന്ന ഓരോ ഈസങ്ങളും ഐ ക്യാൻ ടേക്ക് ഇറ്റ് ഫ്രം കേരള, ഞാൻ കേരളത്തിൽ നിന്ന് എടുക്കാം, എൻ്റെ മുംബൈ ജീവിതത്തിൽ നിന്നും എടുക്കാവുന്ന കാര്യങ്ങളാണ്. ഉദാഹരണത്തിന് കേരളത്തിൻ്റേതായിട്ടുള്ള കലകൾ, തെയ്യം, പെർഫോമേറ്റീവ്, എല്ലാ തരത്തിലുള്ള പെർഫോമേറ്റീവ് ആർട്ടുകളും എക്സാജറേറ്റഡ് അല്ലെങ്കിൽ മാക്സിമലിസത്തിൻ്റെ, കലാഭാഷയിലും മാക്സിമലിസത്തിൻ്റെ ഭാഷയാണ്. പക്ഷെ അതിന് സെയിം ടൈം നമ്മളുടെ മുണ്ടും വേഷ്ടിയും അത് മിനിമലിസത്തിൻ്റെ അല്ലെങ്കിൽ ഈ കോ എക്സിസ്റ്റൻസും രണ്ടും ഒത്തു നിൽക്കുന്ന ഒരു നാടാണ് നമ്മുടെ. എക്സ്ട്രീമിറ്റീസ് കോ എക്സിസ്റ്റിംഗ് നാടാണ് നമ്മുടെ. അത് കലയിലുമുണ്ട്, ഭക്ഷണത്തിലുമുണ്ട്. ഭക്ഷണത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇഡ്ലിയും പുട്ടും എനിക്ക് മിനിമലിസമായിട്ട് എടുക്കാം. സെയിം ടൈം ഒരു സദ്യക്ക് പോകുമ്പോൾ അതൊരു മാക്സിമലിസ്റ്റ് സംഭവമാണ്. അപ്പം ഇങ്ങനെ റിലേഷൻസ് നമ്മൾ ഇത് കലയിലും എടുക്കാം. ഇപ്പോൾ മോഹിനിയാട്ടത്തിൻ്റെ പെർഫോമൻസ് എലമെൻ്റ് എടുക്കുകയാണെങ്കിൽ അത് മാക്സിമമാണ്. പക്ഷേ കോസ്റ്റ്യൂംസ് നോക്കുകയാണെങ്കിൽ അതൊരു മിനിമലിസ്റ്റിക് മോഡലിൽ ഓർണമെൻറ്റേറ്റ് ചെയ്തിട്ട് ഉണ്ടെന്നേ ഉള്ളൂ അല്ലേ. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള ആ സൗന്ദര്യശാസ്ത്രം എല്ലാത്തിലും അല്ലെങ്കിൽ ആ ഡിസൈൻ എല്ലാത്തിലും ഉണ്ടെന്ന് സെൻസിറ്റൈസ് ചെയ്യാൻ പറ്റിയത് ഈ കാലങ്ങളിലാണ്. ഇപ്പം നമ്മൾ ഷേവ് ചെയ്യുന്നു, ഒരു ഷേപ്പ് ചെയ്യുന്നത് അത് നമ്മൾ ഡിസൈൻ ചെയ്യുന്നതാണ്, നമ്മൾ സ്വയം തന്നെ ഡിസൈൻ ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ആരെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കോസ്റ്റ്യൂംസുകളൊക്കെ, പെൺകുട്ടികളിൽ ലിപ്സ്റ്റിക് ഇടാണെങ്കിൽ ഐബ്രോ ഷേപ്പിംഗ് ചെയ്യുന്നു, ഇതെല്ലാം പിന്നീട് വന്നിട്ടുള്ള കാര്യങ്ങളാണ് മുൻകാലങ്ങളിൽ. പക്ഷെ നമ്മൾ ആഫ്രിക്കൻസിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവർ വർഷങ്ങളെ മുമ്പ് തുടങ്ങി അവർ മുടിയും മടയുന്ന രീതികളും നമ്മുടെ കുട്ടികളും നമ്മുടെ നാട്ടിലെയും കണ്ടിട്ടുണ്ട്, മുടി മടയുന്നത്. അതൊക്കെ ഒരു സൗന്ദര്യശാസ്ത്രപരമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷെ നമ്മളിതൊന്നും കാണാറില്ല, ശ്രദ്ധിക്കാറില്ല. കാണാറുണ്ടെങ്കിൽ അവിടെ ഇപ്പോൾ ഒരു കൂട്ടത്തിൽ വേറിട്ട് നിൽക്കലുണ്ടാവുമല്ലോ. സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ഈ പറഞ്ഞതിലൊക്കെ എവിടെയോ ഒരു അനുകരണത്തിൽ നിന്നാണല്ലോ ഉണ്ടാവുന്നത്. ഇപ്പം ഇതുപോലെ മുടി വെട്ടാം, ഇതുപോലെ ചെയ്യാം, അതിൽ നിന്ന് മാറി നിൽക്കണം എന്ന് പറയുന്നത്. ഇപ്പം ഡിസൈൻ എന്നുള്ളതിനെ എവിടെയോ വെച്ചിട്ട് സ്വയം നിർവചിച്ചിട്ടുണ്ടാവാം അത്. അത് എനിക്ക് വന്ന് സാങ്കേതികമായിട്ട് അത് പഠിച്ചെടുക്കുന്നതിന് മുമ്പ് തന്നെ അത് എവിടെയോ ഡിഫൈൻ ചെയ്യപ്പെട്ടതുകൊണ്ടായിരിക്കാം എൻ്റേത് ഇങ്ങനെയായിരിക്കണം, ഞാൻ വരയ്ക്കുന്നത് ഇങ്ങനെയായിരിക്കണം, ഈ അല്ലെങ്കിൽ എൻ്റെ രൂപത്തിൽ ഇങ്ങനെയായിരിക്കണം എന്നൊക്കെയുള്ള ചിന്ത വരുന്നത്. പക്ഷേ അത് ഈ കൂട്ടത്തിൽ പെടാത്ത രീതിയിലാവണം. ഇപ്പം ഞാൻ പറഞ്ഞത് ഞാൻ തന്നെ കേട്ടിട്ടുണ്ട്, ഈ അന്ന് തയ്ക്കാൻ ഷർട്ട് തയ്ക്കുന്ന കാര്യത്തിൽ പോലും ഇത്തരം നിർബന്ധങ്ങളുണ്ടായിരുന്നു, അല്ലെങ്കിൽ ലെതർ വാങ്ങിച്ചിട്ട് ചെരുപ്പ് ഉണ്ടാക്കുന്ന കാര്യത്തിലടക്കം. അതൊക്കെ വളരെ ടു ഏർലി ആണല്ലോ ചെയ്യുന്നത്. അപ്പോൾ അതിനെയൊക്കെ എങ്ങനെയായിരുന്നു അന്ന്, അതൊരു ഭയങ്കര ഡിറ്റർമൈൻഡായിട്ട് ചെയ്യാൻ പറ്റുമായിരുന്നോ? ആദ്യം ഒരു റാഷണലിസ്റ്റ് രീതിയിൽ അല്ലെങ്കിൽ വ്യത്യസ്ത രീതിയിലാണ് എല്ലാം നോക്കിക്കൊണ്ടിരുന്നത്. ക്വസ്റ്റ്യൻ ചെയ്യുക, എല്ലാത്തിനും ക്വസ്റ്റ്യൻ ചെയ്യുക, പാദസരം ഇടുക. പാദസരമൊക്കെ കുളയിൽ ഇട്ടിട്ട് പോയിട്ടുള്ള ഒരാളാണ്. പെൺകുട്ടികൾക്ക് മാത്രമേ ഇടാൻ പാടുള്ളൂ എന്നുള്ള ചോദ്യം. ഇപ്പം അമ്പലത്തിൽ തന്നെ പോകുമ്പോഴും നമ്മൾ ക്വസ്റ്റ്യൻ ചെയ്തിട്ടുള്ളതാണ്, ആൺകുട്ടികൾ ഷർട്ട് ഊരണം. അതൊക്കെ ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുള്ള നാട്ടിൽ. പക്ഷെ അതൊന്നും പിന്നീട് ഐ ഫെൽറ്റ് ദാറ്റ് യുനോ അത് ഫൈറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇഫ് യു ബിലീവ് ഇൻ ഇറ്റ്, ബിലീവ് ഇറ്റ്, ബട്ട് യു ഡോണ്ട് ഫോൾ ഇൻ ഇറ്റ്. നമ്മൾ അതിൽ വീഴാതിരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. വ്യത്യസ്തതകൾ കണ്ടെത്താൻ ശ്രമിച്ചിട്ടുണ്ട്. അത് ചിത്രകല പഠിച്ചതിന് ശേഷം എങ്ങനെയാണ്
അത് കേരളത്തിൽ ഞാൻ വസ്ത്രധാരണത്തിലും നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമാണ്. ഒരു റൊമാൻറ്റിസൈസ്ഡ് ഐഡിയ അബൌട്ട് കലാകാരൻ, കലാകാരൻ അല്ലെങ്കിൽ ചിത്രകാരനെ പറ്റിയോ ഒരു ഒരു ഐഡിയ ഉണ്ട്. മലയാളി സിനിമയിൽ നോക്കിയാലും നാടകത്തിൽ നോക്കിയാലും സ്റ്റീരിയോ ടൈപ്പ് സംഭവം, അത് മാറ്റണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അത് കോൺഷ്യസ്ലി ഐസ് ടു വെയർ കളർഫുൾ ക്ലോത്ത്സ് ഓർ ജാക്കറ്റ്സ്. എനിക്കറിയാം കേരളത്തിൻ്റെ കാലാവസ്ഥ ജാക്കറ്റ് ഇടാൻ പറ്റിയ സംഭവമൊന്നുമല്ല, പക്ഷെ അത് അതൊരു ക്വസ്റ്റ്യനിങ് അത് ഭാഗമാക്കിയതാണ്. ഞാനത് ഐ വാണ്ടഡ് ടു ചലഞ്ച് ദാറ്റ്. സോ ഒരു തരത്തിൽ പറയുകയാണെങ്കിൽ ഒരു അഡാപ്റ്റ് ചെയ്യായിരുന്നു, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അഡാപ്റ്റ് ചെയ്യലായിരുന്നു നമ്മൾ കലയിൽ ചെയ്തിട്ടുള്ളത്. അനുകരണത്തിൽ എനിക്കൊരിക്കലും താല്പര്യമില്ലാത്തൊരു കലാകാരനാണ്. നമ്മൾ അനുകരണം കലയാണോ എന്നുള്ള പോലും ചോദിക്കാൻ താല്പര്യമുള്ള ഒരാളാണ്. പക്ഷെ അനുകരണത്തിൽ നിന്ന് അതൊരു പ്രോസസ്സായിട്ട് എടുക്കുകയാണെങ്കിൽ യു ക്യാൻ ക്രിയേറ്റ് ഫാന്റാസ്റ്റിക് തിങ്. അത് ചരിത്രത്തിൻ്റെ ഭാഗമാക്കുകയും ചരിത്രത്തിൽ നിന്ന് വേറിട്ട് നിൽക്കാൻ എങ്ങനെയാണ് നമ്മളുടേതായിട്ടുള്ള കല ചെയ്യാൻ പറ്റുക എന്നുള്ള ആലോചനയിൽ നിന്നും വർക്കുകളിലൂടെ അത് സംഭവിക്കത്തുള്ളൂ. യു ഹാവ് ടു കീപ്പ് ഓൺ വർക്കിംഗ്. അതാ അത് എപ്പോഴും ഇപ്പൊ തന്നെ പറയുമ്പോ ഇപ്പൊ 84 84 മുമ്പ് ഇപ്പം ഈ കോളേജ് അല്ലെങ്കിൽ ഈ യൗവനകാലത്ത് ഈ പറഞ്ഞ അങ്ങനെ ഒരു റെബൽ സ്വഭാവത്തിലോ അല്ലെങ്കിൽ നമുക്ക് തന്നെ നമ്മളെ ബോധ്യപ്പെടുത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ ചെയ്തും അതിനെ മുറുകെ പിടിച്ചു നിൽക്കുമ്പോഴും ഇപ്പൊ കലാപീഠം പോലത്തെ ഒരു സ്പേസിലേക്ക് 84 പോവുകയാണ്. 80s ഞാൻ കോളേജിലൊക്കെ ഉണ്ടായിരുന്നത്. 78-80 ടൈമിലാണ് ഞാൻ പാദസരമൊക്കെ ഇട്ടിട്ടുള്ളത്. പക്ഷെ ആ കലാപീഠത്തിൽ കലാപീഠം വായനയിൽ നിന്ന് കിട്ടിയ ഒരു സംഭവമാണ്. ഏതൊരു മാഗസിൻ ലിറ്റിൽ മാഗസിനുകളുടെ സംക്രമണം അതുപോലെ കുറേ മാഗസിനുകൾ വായിക്കുന്നൊരു സമയം കലാപീഠത്തെ കുറിച്ചുള്ള മെൻഷൻ കണ്ടു. ആരും എന്നോട് പറഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഒരുപക്ഷെ നമ്മളുടെ വായനയുടെ നമ്മൾ എല്ലാ തരത്തിലുള്ള ബുക്കുകളും വായിക്കുന്നുണ്ടായിരുന്നെങ്കിലും ആരും പറഞ്ഞു തരാനുണ്ടായിരുന്നില്ല ഇങ്ങനെ കലാപീഠം എന്ന് പറയുന്ന സ്ഥാപനമുണ്ട് അല്ലെങ്കിൽ മറ്റുള്ള കലാസ്ഥാപനങ്ങൾ തന്നെ ഉണ്ടെന്നുള്ള കാര്യങ്ങൾ തന്നെ നമ്മൾ പിന്നീടാണ് അറിയുന്നത്. കലാപീഠം വാസ് എ ഗ്രേറ്റ് പ്ലേസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ സംവാദങ്ങൾ വൈകിട്ട് അല്ല മിക്ക വൈകുന്നേരങ്ങളിലും പോയറ്റുകൾ അല്ലെങ്കിൽ ഫിലിം മേക്കേഴ്സ് തിയേറ്റർ പീപ്പിൾ അവരുടെ വർക്ക്ഷോപ്പുകൾ അല്ലെങ്കിൽ കലാപീഠത്തിൽ തന്നെ കല പഠിപ്പിക്കലൊന്നും ഉണ്ടായിരുന്നില്ല. അത് സ്വയം ചെയ്യുക കലാധരന്മാഷ് സംവാദത്തിന്റെ അവിടെയും എനിക്ക് പരിമിതികൾ തോന്നിയിട്ടുള്ളത് ദിസ് പ്ലേസ് ക്യാൻ ബി വൺ ഓഫ് ദി ഗ്രേറ്റസ്റ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ. പക്ഷെ അത് ബിൽഡിംഗ് അപ്പിൽ പരാജയപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങളിലൊന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സ്ഥാപനങ്ങൾ അതുപോലത്തെ റെസിഡൻസികൾ അല്ലെങ്കിൽ അതുപോലത്തെ ഇൻസ്റ്റിറ്റ്യൂഷനുകൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ കോച്ച് ഇൻ്റർനാഷണൽ, ഇതൊക്കെ ചെറിയ സ്ഥാപനങ്ങളായിട്ടാണ് തുടങ്ങിയത്. അതിൻ്റെ പ്രോഗ്രാമുകളും അതിൻ്റെ ദീർഘവീക്ഷണത്തോടുള്ള പ്രവർത്തനങ്ങളും ഒന്നും കൂടി ആലോചിച്ച് ചെയ്യാവുന്നാണെങ്കിൽ ദാറ്റ് പ്ലേസ് ബിക്കം അനദർ ഗ്രേറ്റർ പ്ലേസ് ഇൻ കേരള. അപ്പോൾ പക്ഷേ കലാപീഠത്തിന് വളരെയധികം പ്രാധാന്യം എൻ്റെ ജീവിതത്തിലുണ്ട്. ആ സ്ഥാപനം ബ്രേക്ക് ത്രൂ ഞാൻ മിക്കപ്പോഴും പറയുന്നത് ഐ ബിലീവ് ഇൻ സെറിൻഡിപിറ്റസ് മൊമെൻറ്റ്സ് അല്ലെങ്കിൽ നിമിത്തങ്ങൾ, ചാൻസ്, ക്യാൻ കോൾ ഇറ്റ് ആക്സിഡൻസ് ഓൾസോ, യുനോ. അത് കലാപീഠത്തിൽ ഇരിക്കുന്ന സമയത്താണ് ഞാൻ അത് സെയിം ടൈം ഞാൻ ഈ ഫ്ലാഷ് ആർട്ട് എന്ന് പറയുന്ന തൃപ്പൂണിത്തുറയിലെ ഒരു കലാസ്ഥാപനത്തിൽ പഠിച്ചിരുന്നു. ആ സമയത്താണ് ഒരു രണ്ട് വർക്കുകൾ ഞാൻ അക്കാദമിക്ക് ലളിതകലാ അക്കാദമിക്ക് കേരള ലളിതകലാ അക്കാദമിയിലേക്ക് അയക്കുന്നതും. ഒരു വർക്കിന് ഒരു ഇല്ലസ്ട്രേറ്റീവ് ഡ്രോയിങ്സ് എന്ന് വേണമെങ്കിൽ ഇപ്പോൾ പറയാം, അതിന് സമ്മാനം കിട്ടുന്നതും ഒന്നാം സമ്മാനം. അത് കണ്ടിട്ട് ആ സമ്മാനം ലഭിച്ച സമയത്ത് എൻ്റെ ഒരു ബോംബെയിലുള്ളൊരു സുഹൃത്ത് എനിക്കൊരു പ്രോസ്പെക്റ്റസ് ബോംബെയിൽ നിന്ന് അയച്ചിരുന്നു. ആ പ്രോസ്പെക്റ്റസ് ചേഞ്ച് മൈ ലൈഫ്. അല്ലെങ്കിൽ ബോംബെയിലെ സുഹൃത്തിൻ്റെ ആ ജെസ്റ്റർ ചേഞ്ച് മൈ ലൈഫ്. അതാണ് എനിക്ക് തോന്നുന്നത്. ആ സമ്മാനവും കണക്റ്റഡ് ആണ് സ്കൂളിലേക്കുള്ള അല്ലെങ്കിൽ മുംബൈയിലേക്കുള്ള യാത്രയ്ക്ക് സാഹചര്യം ഒരുക്കിയത് അതാണ്. ഞാൻ 85 അവാർഡ് കിട്ടുന്നത്. 85 തന്നെ ഞാൻ മുംബൈയിലേക്ക് ജയന്തി ജനത അന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ട്രെയിൻ യാത്രയാണ്. അമേസിങ്. ബോംബെ വാസ് അനദർ എക്സാം ഗ്രേറ്റ് ഗ്രേറ്റ് ഇൻസ്റ്റിറ്റ്യൂഷൻ ഐ വുഡ് സേ. ഒരു യൂണിവേഴ്സിറ്റിയാണെന്ന് പറയാം. ബോംബെ യൂണിവേഴ്സിറ്റി എന്നല്ല ഞാൻ പറയുന്നത്, ബോംബെ ആസ് എ സിറ്റി ആസ് എ യൂണിവേഴ്സിറ്റി.
ഞാൻ താമസിച്ചിരുന്നത് ചോളിലാണ്. ഏറ്റവും താഴേക്കിടയിൽ താമസിക്കുന്ന ആൾക്കാരുടെ ഒരുമിച്ച് താമസിക്കുകയും വർക്ക് ചെയ്യുകയും ചെയ്യുന്ന സ്ഥലത്താണ്, സാക്കിനാക്കെന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ തുടക്കം. മുംബൈയിൽ ആദ്യ വർഷം അഡ്മിഷന് ശ്രമിച്ചെങ്കിലും ജെ ജി സ്കൂൾ ഓഫ് ആർട്സിൽ എനിക്ക് അഡ്മിഷൻ കിട്ടിയില്ല. അഡ്മിഷൻ കിട്ടിയില്ല, പക്ഷെ നെക്സ്റ്റ് ഇയർ ചെന്നപ്പോഴാണ് ഞാൻ അറിയുന്നത് എൻട്രൻസ് ടെസ്റ്റിൽ ടോപ്പ് ചെയ്ത് ഞാനായിരുന്നു. എൻ്റെ ഒരു ടീച്ചർ ബാനർജി മാഡം, ടെക്സ്റ്റൈൽ പഠിപ്പിക്കുന്ന ഒരു ടീച്ചർ, ബോസ് എന്തുകൊണ്ട് കഴിഞ്ഞ വർഷം വന്നില്ല, യു ആർ ടോപ്പ്, ഐ മീൻ ലൈക്ക് നിങ്ങളായിരുന്നു ടോപ്പ് സ്കോറർ, ഷീ റിമെമ്പർ മൈ ഡ്രോയിങ്സ് ഇൻ ഓൾ ഇൻ. അത് ഒരു ഒബ്ജക്റ്റ് വർക്ക് ചെയ്യാൻ, ഡ്രോയിങ് ചെയ്യുക അല്ലെങ്കിൽ വാട്ടർ കളറിൽ ചെയ്യുക സംഭവമായിരുന്നു. അത് ടോപ്പ് ചെയ്തതാണ്. ഇൻ്റർവ്യൂവിൽ തീർച്ചയായിട്ട് യു ആർ ഓൾറെഡി, എൻ്റെ കയ്യിൽ ഇത്ര ഡ്രോയിങ്സ് ഒക്കെ ഉണ്ടായിരുന്നു, ഓൾറെഡി യു ആർ എൻ ആർട്ടിസ്റ്റ്, വൈ യു വോണ്ട് ടു സ്റ്റഡി. അതൊരു എക്സ്ക്യൂസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നമ്മളൊരു മഹാരാഷ്ട്രീയനല്ല, നമ്മളൊരു മലയാളിയാണ്, അങ്ങനത്തെ ഒരു സംഭവം കൂടിയാണ് അവിടെ അവിടെ നടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്താണല്ലോ അവരുടെ പേര് പോലും, സിറ്റിയുടെ പേര് പോലും, ഞാൻ ചെല്ലുന്ന സമയത്ത് ബോംബെ എന്നറിയപ്പെടുന്ന നഗരം പിന്നീട് മുംബൈ ആയി മാറിപ്പെടുന്നത്, ഇതൊക്കെ ഒരു റീജിയണലിസത്തിൻ്റെ ഭാഗമാണ്. അത് റേസിസത്തേക്കാൾ റീജിയണലിസം അല്ലെങ്കിൽ ഷോവനിസം, എൻ്റെ നാട് അങ്ങനെയുള്ളൊരു സംഭവമാണ് അവിടെ എനിക്ക് തോന്നിയത്. ഈ പിന്നെ ഇപ്പം കലാപീഠത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴും അല്ലെങ്കിൽ അവിടുന്ന് ജെ ജെ സ്കൂളിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ടും ഈ മെൻറ്റർ, മാർഗദർശി, ഗുരു, ഈ അതിൻ്റെയൊക്കെ ഒരു അസാന്നിധ്യത്തിൽ ഈ പറയുന്ന ഒരു കളക്റ്റീവ് അല്ലെങ്കിൽ ഈ സംവാദാത്മകമായിട്ടുള്ള ഈ കലാപീഠം പോലത്തെ ഒരു സ്പേസ് ആണോ, അല്ലെങ്കിൽ ഒരു സ്വയം കണ്ടെത്തലിൽ നിന്നാണോ ഈ ജെ ജെ സ്കൂളിലേക്കൊക്കെ എത്തണം എന്നുള്ളത്, അല്ലെങ്കിൽ ബോസ് അവിടത്തേക്ക് പോകൂ, എനി ബോസ് ചെല്ലേണ്ടത് ഇത്തരം സ്പേസുകളാണ് എന്ന് കൃത്യമായി പറയുന്ന ആളുകളുണ്ടായിരുന്നോ, അല്ലെങ്കിൽ സ്വന്തം തിരിച്ചറിവിലൊക്കെ അവിടെ എന്താണ്? എനിക്ക് തോന്നുന്നത് ഒരു സുഹൃത്തുണ്ടാവുന്നത് എപ്പോഴും നല്ലതാണ്. സുഹൃത്തിൻ്റെ ഭാഗങ്ങളിൽ സുഹൃത്ത്, മുംബൈയിലുള്ള സുഹൃത്താവും ഡൽഹിയിലുള്ള സുഹൃത്തുക്കളാവും, പക്ഷെ സുഹൃത്തുക്കൾ ഉണ്ടാവുന്നത് നല്ലതാണ്. അറിവുള്ള സുഹൃത്തുക്കൾ, ലോകം കണ്ടിട്ടുള്ള സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മൾക്ക് കുറേ കാര്യങ്ങൾ എളുപ്പമാക്കാൻ പറ്റും എന്ന് എനിക്ക് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് എനിക്ക് ഗുരുശിഷ്യ ബന്ധങ്ങളിൽ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷെ ഒരു സുഹൃത്ത്, എനിക്ക് അങ്ങനത്തെ കുറേ ടീച്ചേഴ്സ് ഉണ്ടായിരുന്നു. വളരെയധികം ടൈം ഐ യൂസ് ടു സ്പെൻഡ് വിത്ത് മിസ്റ്റർ പ്രഭാകർ കോൾട്ടെ. പക്ഷേ ചില ആൾക്കാർക്ക് അതൊരു, ഞാൻ ഗുരുവായിരുന്നു, അവൻ്റെ ഗുരുവായിരുന്നു അല്ലെങ്കിൽ ശിഷ്യനായിരുന്നു എന്ന് പറയുന്ന വളരെ താല്പര്യമുണ്ട്. പക്ഷെ എനിക്ക് അങ്ങനത്തെ ഒരു സ്കൂളിനോട് ഒട്ടും താല്പര്യമില്ലാത്ത ഒരാളാണ്. ഞാൻ ഗുരുക്കന്മാരെ ബഹുമാനിക്കുന്ന ഒരാളാണ്, അതല്ലെങ്കിൽ എൻ്റെ ടീച്ചേഴ്സിനെ ബഹുമാനിക്കുന്ന ഒരാളാണ്. പക്ഷെ ഞാൻ അവരെ ഒരിക്കലും ഫോളോ ചെയ്യാൻ, താല്പര്യമില്ല. അനുകരണത്തിന്, അത് എനിക്ക് തോന്നുന്നത് അതുകൊണ്ട് തന്നെ കണ്ടെത്തലുകൾ കുറവായിരിക്കും. ഇഫ് യു ഫോളോ സംബഡി, യു വോണ്ട് ബി ഏബിൾ ടു ഇൻവെൻറ്റ് സംതിങ്. നമുക്ക് കണ്ടെത്തലുകൾ കുറയുന്ന സംഭവത്തിന് കാരണം മറ്റുള്ള ബേർഡൻസ് ആണ്, ഗുരുവിൻ്റെ ബേർഡൻസ് അല്ലെങ്കിൽ യുനോ വിധേയത്വത്തിൻ്റെ പ്രശ്നങ്ങൾ. വിധേയത്വം ഇല്ലായ്മ ഉണ്ടാക്കുക എന്നുള്ളതാണ് സമകാലീന കലാകാരന്മാർ ചെയ്യേണ്ട കാര്യം. പക്ഷേ റെസ്പെക്റ്റ് ചെയ്യേണ്ട, ചരിത്രത്തെ റെസ്പെക്റ്റ് ചെയ്യുകയും ചെയ്യുകയും പെഡഗോഗുകളെ അല്ലെങ്കിൽ വിദ്യാഭ്യാസ വിദഗ്ധരെ ബഹുമാനിക്കുകയും ചെയ്യുന്ന ഒരാളാണ് ഞാൻ. ഞാനത് കണ്ടിട്ടുള്ളത് നമ്മുടെ കെ ജി സുബ്രഹ്മണ്യം, അത് അദ്ദേഹം മലയാളിയാണ് പക്ഷെ അദ്ദേഹം പഠിപ്പിച്ചതും വളർന്നതും ബറോഡയിലും ശാന്തിനികേതനിലും. അവിടുത്തെ ഇൻസ്റ്റിറ്റ്യൂട്ടുകളിലെ കുട്ടികളൊക്കെ എത്രയോ മഹാഭാഗ്യവാന്മാരായിരുന്നു, പക്ഷെ അവർ എത്ര ഉപയോഗിച്ചിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ പ്രസൻസ് എന്ന് എനിക്കറിയത്തില്ല. അത്രയും കാഴ്ചപ്പാടും, അതുപോലെ തന്നെ എ രാമചന്ദ്രൻ, അമേസിങ്. അദ്ദേഹം ഒരുതരം യൂണിവേഴ്സിറ്റിയാണ്. ഞാൻ ഈ വാക്ക് പറയുന്നത്, ഐ വാസ് ഹാവിങ് എ കോൺവെർസേഷൻ ഇൻ, ഐ മീൻ ലിസണിങ് എ കോൺവെർസേഷൻ, ഗോവയിൽ വെച്ചിട്ടുള്ളൊരു സെമിനാറിൽ. എൻ്റെ തൊട്ടടുത്തിരുന്നത് സദാനന്ദ മേനായിരുന്നു. സദാനന്ദ മേൻ വാസ് ഗിവിങ് എൻ എക്സാമ്പിൾ ഓഫ് അക്ബർ പദംസി, അക്ബർ പദംസിയെ പറ്റി. അക്ബർ പദംസി ഈസ് എ യൂണിവേഴ്സിറ്റി ബൈ ഹിംസെൽഫ്. അങ്ങനെ കുറേ യൂണിവേഴ്സിറ്റികളുടെ ഒരു വെൽത്ത്, ആ സമ്പത്ത് എൻ്റെ ഏറ്റവും വലിയൊരു കാര്യമാണ്. എനിക്ക് ഏറ്റവും കൂടുതൽ സുഹൃത്തുക്കളുള്ളത് കലാലോകത്തും നാടകലോകത്തും സിനിമാ ലോകത്തും. ആ സുഹൃത്തുക്കളിൽ തന്നിട്ടുള്ള സമ്പത്താണ് എനിക്ക് സ്ട്രെങ്ത് തന്നിട്ടുള്ളത്. അതിന് കാരണം നമ്മൾ ഓപ്പൺനെസ്സും നമ്മളുടെ എൻതൂസിയാസവും അങ്ങനെയൊക്കെയുള്ള
യുനോ ഐ തിങ്ക് ദാറ്റ് ഇറ്റ്സ് ഓൾ ഹെൽപ്ഡ് മീ. യൂണിവേഴ്സിറ്റികളുടെ ഒരു കുറേ യൂണിവേഴ്സിറ്റികൾ എൻ്റെ കയ്യിലുണ്ട്. അതായത് കലാപീഠത്തിന് എത്തുന്നതിന് മുമ്പ് ശരിക്കും വളരെ രോഗാതുരമായിട്ടുള്ള അല്ലെ, ശരിക്കും എവിടെയോ സ്റ്റെക്കായി പോയിരുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നല്ലേ. പക്ഷെ അതുപോലും അതിജീവന സമയമായിട്ട് മാറ്റുകയായിരുന്നല്ലേ, വായനയിലൂടെയും നാടക പ്രവർത്തനത്തിലൂടെയും. എൻ്റെ കുടുംബം വളരെ മനോഹരമായിട്ടുള്ള കുടുംബമാണ്. എൻ്റെ സഹോദരന്മാർ, കസിൻ പ്രദേശത്തിലെ അങ്കിളിൻ്റെ മക്കള് എല്ലാവരും കലയോട് താല്പര്യമുള്ള ആൾക്കാരാണ്. പക്ഷെ അവരും എൻ്റെ ഒരു ചേട്ടൻ വളരെ മനോഹരമായിട്ട് വരയ്ക്കുകയൊക്കെ ചെയ്തിരുന്നു. ഐ തിങ്ക് അബൌട്ട് ദം. അവർ ആരെങ്കിലും ഗൈഡ് ചെയ്തിരുന്നെങ്കിൽ ദേ വുഡ് ഹാവ് ബീൻ അനദർ സം സ്റ്റാർ ഇൻ ദ ആർട്ട് വേൾഡ്. പക്ഷെ അതാണ് നമ്മുടെ നാട്ടിൽ നടക്കാത്തത്. ഗൈഡൻസ് അല്ലെങ്കിൽ ആ കോൺവെർസേഷൻസിനുള്ള സ്പേസുകൾ നമ്മൾ വളരെ കുറച്ചുകൊണ്ടിരിക്കുന്ന സമയമാണിത്. കോൺവെർസേഷൻസിന് വേണ്ടിയിട്ടുള്ള, സംവാദത്തിന് വേണ്ടിയിട്ടുള്ള സ്പേസുകൾ നമുക്ക് വളരെയധികം വേണം. നമ്മുടെ നാടുകളിൽ ആദ്യകാലങ്ങളിൽ ഞാൻ കണ്ടിട്ടുണ്ട്, ഇവിടെ ഞാൻ ചായ കുടിക്കാനൊക്കെ പോകുമായിരുന്നു ഇടയ്ക്കൊക്കെ. എൻ്റെ അനുജൻ കളിയാക്കുമായിരുന്നു. എൻ്റെ അമ്മ മരിച്ച സമയത്ത് പോലും ഞാൻ പോയി ചായ കുടിച്ചിട്ടുള്ള ഒരാളാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവിടെ ചായ കുടിക്കുന്ന സ്ഥലത്ത് ഒരാൾ പേപ്പർ വായിക്കുന്നു, മറ്റൊരാൾ കേൾക്കുന്നു, അത് മൂന്നാലഞ്ച് പേര് കേൾക്കുന്നുണ്ട്. അപ്പം ദി ആർ ഓൾ ഷെയറിങ് അന്നത്തെ ന്യൂസ്. ഇന്ന് ഓഫ് കോഴ്സ് വി ഹാവ് ഇറ്റ് ഓൺ അവർ പാം, വിച്ച് ഈസ് ഓൾസോ എ ഡേഞ്ചറസ് വൺ ഐ ഫീൽ. അത് അതിനെ പറ്റി പിന്നെ സംസാരിക്കും. അല്ല, ഈ പിന്നെ ഇപ്പൊ പറഞ്ഞല്ലോ, ഇപ്പം അത്തരം ഒരു ഗൈഡൻസിന്റെ അഭാവം പറഞ്ഞു. ഇപ്പം ഒരുപാട് ബോസ് കൃഷ്ണമാചാര്യകൾ അല്ല, ഞാൻ പറഞ്ഞ അത്തരം ഒരു താരതമ്യത്തിനപ്പുറത്ത് അത്തരം വഴികളിൽ പോയവരെ പറയുന്നത്, ഞാൻ വ്യക്തിപരമായ താരതമ്യമല്ല, അങ്ങനെ ആ വഴികളിലൂടെ സഞ്ചരിക്കാൻ പറ്റുന്ന കൂടുതൽ പേരെ ഉണ്ടാക്കാൻ പറ്റാതിരുന്നത് അല്ലെങ്കിൽ അങ്ങനെ ഒരു മാർഗദർശികളുടെ അടക്കുള്ള അഭാവം പറയുന്നുണ്ടല്ലോ. അപ്പം അങ്ങനെയുള്ള തുറന്ന മനസ്സുള്ള ആളുകൾ ഇല്ലാത്തതാണോ, അല്ലെങ്കിൽ ഈ പറയുന്ന കലാപീഠൊക്കെ അത്തരം ഒരു വിശാലതയിലേക്ക് വരാവുന്ന സ്ഥാപനമായി വളരാതിരുന്നതായിരുന്നു പ്രശ്നം? അത് ഒറ്റ കാര്യത്തിലായിട്ട് ഒതുക്കാൻ പറ്റത്തില്ല. വളരെയധികം കാര്യങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നമുക്ക് കലയുടെ ഇൻഫ്രാസ്ട്രക്ചർ ആ സംഭവം ഇല്ലാത്തൊരു നാടാണ് ഓൾ ഓവർ ഇന്ത്യ. കലയ്ക്ക് വേണ്ടിയിട്ട് ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല, കലയ്ക്ക് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങൾ. നമ്മൾക്ക് എത്ര മ്യൂസിയങ്ങളുണ്ട്? സമകാലീന മ്യൂസിയങ്ങളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കണ്ടംപററി ആർട്ടിന് വേണ്ടിയിട്ടുള്ള മ്യൂസിയങ്ങളില്ല. നമ്മളുടെ കുട്ടികൾക്ക് സമകാലീന കല കാണുവാനുള്ള സ്ഥാപനങ്ങളില്ല. സമകാലീന കലയെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാനുള്ള അധ്യാപകരില്ല. അങ്ങനെയൊക്കെയുള്ള വളരെയധികം കാര്യങ്ങളുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നത് ഈ നമ്മൾ ലൊക്കേഷൻസ് ക്രിയേറ്റ് ചെയ്യുകയാണെങ്കിൽ ദർ ബി കുറേ കലാകാരന്മാരെ നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ കലാകാരന്മാർക്ക് അവരുടേതായിട്ടുള്ള വഴികൾ കണ്ടെത്തുവാനുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. ഓരോ സക്സസ്ഫുൾ ആയിട്ടുള്ള ആൾക്കാരും ഇൻസെക്യൂർ ആവാതെ ജീവിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇൻസെക്യൂരിറ്റിയുടെ പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നുള്ള വ്യക്തി പ്രാധാന്യം വിട്ട് കളഞ്ഞിട്ട് മറ്റുള്ളവർക്കും കൊടുക്കാനുള്ളൊരു താല്പര്യമുണ്ടെങ്കിൽ നമുക്ക് വളരെയധികം ആൾക്കാരെ നമുക്ക് പരിപോഷിപ്പിക്കാൻ പറ്റും. നമ്മളുടെ ഒരുപക്ഷെ ജീവിതത്തിൽ നിന്ന് തന്നെ നമ്മുടെ കുടുംബത്തിൽ നിന്നും കിട്ടിയിട്ടുള്ള ജനറോസിറ്റിയും കൂടി ആയിരിക്കാം. അമ്മയിൽ നിന്ന് പഠിച്ചിട്ടുള്ള ജനറോസിറ്റി ആയിരിക്കാം. ഞാൻ കണ്ടിട്ടുണ്ട് എൻ്റെ അമ്മ നാട്ടിലെ കുട്ടികൾ വീട്ടിൽ വരുമ്പോൾ ഭക്ഷണം കൊടുക്കുന്നതും, അല്ലെങ്കിൽ അമ്മ ഭക്ഷണം കൊണ്ട് അങ്കമാലിക്ക് നടന്നു പോകുന്ന സമയത്ത് ഒരു വീട്ടിൽ ഭക്ഷണം കൊടുക്കുന്ന, ഒരു കുട്ടിക്ക് ഭക്ഷണം കൊടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ചെറുപ്പകാലത്ത്. ആ ജനറോസിറ്റി മറ്റുള്ള കാര്യങ്ങളിലും നമുക്ക് കിട്ടാനുള്ളത് എങ്ങനെയായാലും കിട്ടും എന്നുള്ള വിശ്വാസക്കാരാണ് ഞാൻ. അതിന് ചിലപ്പോൾ ഒരു പക്ഷേ സമയമെടുത്തായിരിക്കും, പക്ഷേ ഐ കീപ്പ് ഓൺ വർക്കിംഗ്. ഞാൻ എപ്പോഴും പറയുന്ന കാര്യം മലയാളത്തിനാണെങ്കിൽ എൻ്റെ പേര് വർക്ക് ചെയ്യുന്ന ആക്കിക്കോ എന്ന് വേണമെങ്കിൽ പോലും പറയാറുണ്ട്. ഐ ജസ്റ്റ് വർക്ക് ലൈക്ക് ദാറ്റ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഇത്രയും എത്തിപ്പെടാനുള്ള സാഹചര്യം ഉണ്ടായത്. നമ്മളുടേതായിട്ട് ഒന്നും വയ്ക്കാനൊന്നുമില്ല. ഇറ്റ്സ് ഓൾ ഫോർ എവ്രി വൺ. അങ്ങനെയുള്ളൊരു കാഴ്ചപ്പാട് നമുക്കുള്ള. ഐ ഹാവ് സീൻ ഇറ്റ് ഇൻ അതർ പീപ്പിൾ ഓൾസോ. യു നോ ദർ ആർ ഫാൻറ്റാസ്റ്റിക് എക്സാമ്പിൾസ്. ഫോർ എക്സാമ്പിൾ ആഷിഖ് അബു. He's another figure, you know. He's not insecure. That is why he's giving opportunities for others. Collective. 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 Cafeterias.
അല്ലെങ്കിൽ അങ്ങനെ ഇരുന്ന് സംസാരിക്കാനുള്ളത്. പക്ഷേ ദേർ ഈസ് എ ഡേഞ്ചറസ് തിങ് കേരളത്തെ പറ്റി പറയുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്, ഈ മദ്യപിച്ചുകൊണ്ടുള്ള കൺവെർസേഷനിൽ എൻകറേജ് ചെയ്യാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. ബട്ട് ഇറ്റ് ഈസ് എ ഗുഡ്, യു നോ, ഐ അഡ്മയർ എൻ ആർട്ടിസ്റ്റ് കോൾഡ് ടോം മരിയോണി. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു സെൻറ്റൻസ്, അതായത് ഒരു സ്റ്റേറ്റ്മെൻറ്റ്, അദ്ദേഹത്തിൻ്റെ ഒരു കലയുടെ ഭാഗം ഞാനെപ്പോഴും എൻ്റെ പ്രസൻറ്റേഷനുകളിൽ ഞാൻ കുട്ടികളോട് പറയാറുണ്ട്, ഡ്രിങ്കിങ് ബിയർ വിത്ത് ഫ്രണ്ട്സ് ഈസ് ദ ഹയസ്റ്റ് ഫോം ഓഫ് ആർട്ട്. ഞാൻ ആ ബിയർ മാറ്റിയിട്ട് കോഫി ആക്കാം, അല്ലെങ്കിൽ ചായ ആക്കാം, അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ലൊക്കേഷൻ. വി ഹാവ് ടു ഹാവ് ഇറ്റ് വിത്ത് ഫ്രണ്ട്സ്, വി ഹാവ് ടു ആ കളക്റ്റീവ് സംഭവം. ഇത് അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഈ റെസിഡൻസീസ് ഒക്കെ ചെയ്യുന്നത്. കളക്റ്റീവ് പ്ലേസസ് ക്രിയേറ്റ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്, കലാപീഠവും അല്ലെങ്കിൽ കോജും അല്ലെങ്കിൽ പേപ്പർ ഹൗസും ഇങ്ങനത്തെ സ്ഥാപനങ്ങളൊക്കെ ചെയ്യേണ്ടത് ചെയ്യുന്നതും.